ധീരതയുടെ പര്യായമായിരുന്നു ക്യാപ്റ്റൻ ജെറി പ്രേംരാജ്. കാർഗിലിലെ ടൈഗർ മലനിരകളിൽ നിന്നും ശത്രുക്കളെ തുരത്തുന്നതിനിടെ വെടിയേറ്റാണ് ക്യാപ്റ്റൻ ജെറി പ്രേംരാജ് വീരമൃത്യു വരിച്ചത്. വെടിയുണ്ട ശരീരത്തിൽ തുളച്ചു കയറിയ ശേഷവും ഒപ്പമുണ്ടായിരുന്നവരെ രക്ഷിച്ച ക്യാപ്റ്റൻ വീണ്ടും ശത്രുക്കളെ നേരിടുന്നതിനിടെയാണ് തുടർച്ചയായി വെടിയേറ്റത്. ധീരതയ്ക്കുള്ള വീർചക്ര നൽകിയാണ് യുവ ഓഫീസറെ രാജ്യം ആദരിച്ചത്. ജൂലൈ 5-ാം തീയതി അവിടെ നിന്ന് ഒരു ലെറ്റർ വന്ന്, അതിൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞതിന് ശേഷം അവസാനം എഴുതിയിരുന്നു, പിന്നെ അപ്പായും അമ്മയും എന്നെ ഓർത്ത് വിഷമിക്കരുത്, എന്നെ ഓർത്ത് അഭിമാനിക്കണം, ഞങ്ങൾ ശത്രുക്കളെ തുരത്തി ഓട്ടിച്ചിട്ട് ഇത്രയും പെട്ടെന്ന് വരും, അതിനുവേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം എന്നും പറഞ്ഞ് ഇങ്ങനെ ഒരു സെൻറ്റൻസ് അവസാനം ഉണ്ടായി. മകനും രാജ്യത്തിനും വേണ്ടി അമ്മ പ്രാർത്ഥിച്ചു, പക്ഷെ രാജ്യത്തെ രക്ഷിക്കാൻ മകൻ ജീവൻ നൽകി. 27-ാം വയസ്സിലായിരുന്നു ക്യാപ്റ്റൻ ജെറി പ്രേംരാജിന്റെ വീരമൃത്യു. കാർഗിൽ മലനിരകളിൽ ശത്രുക്കൾ കീഴടക്കിയിരുന്ന ട്വിൻ ബസ് 0.4875 കുന്നുകൾ തിരിച്ചുപിടിക്കാനുള്ള മുന്നേറ്റത്തിനിടെയാണ് വെടിയേറ്റത്. 1997 ജൂലൈ 7 പുലർച്ചെയാണ് ഫോർവേഡ് ഒബ്സർവേഷൻ ഓഫീസറായിരുന്ന ജെറി പ്രേംരാജിന് വെടിയേറ്റത്. വെടിയേറ്റിട്ടും ശത്രുക്കളെ നേരിട്ട അചഞ്ചലമായ ധൈര്യത്തിന് രാജ്യം വീർചക്ര നൽകി ആദരിച്ചു. ഇൻഫൻട്രി ബ്രിഗേഡിൻ്റെ കൂടെ പോകുമ്പോഴാണ് ജെറിയുടെ വലത്തെ കൈ രാജ്യത്തെ വെടി ഏൽക്കുന്നത്. വെടി കൊണ്ടപ്പോൾ തന്നെ കൂടെ ഉണ്ടായിരുന്ന രണ്ടുപേരെയും ജെറി രക്ഷപ്പെട്ടുള്ളാൻ പറഞ്ഞു. അതിനിടയ്ക്ക് വീണ്ടും പിന്നെന്താണ് മുന്നോട്ട് പോകുന്നതിനിടയിൽ ഒരു 4 വെടി കൂടെ ജെറിയുടെ ശരീരത്തിൽ ഏറ്റു. കരസേന ഓഫീസർ എന്നാൽ രാജാവെന്നായിരുന്നു കുഞ്ഞ് ജെറി പ്രേംരാജ് പറഞ്ഞിരുന്നത്. സൈനിക സേവനമല്ലാതെ മറ്റൊന്നും മനസ്സിലുണ്ടായിരുന്നില്ല. ഡിഗ്രി 1-ാം വർഷം പഠിക്കുമ്പോൾ സ്വന്തം ഇഷ്ടപ്രകാരം അപേക്ഷ നൽകി പരീക്ഷ എഴുതി ജെറി പ്രേംരാജ് വ്യോമസേനയിൽ എയർമാനായി. 6 വർഷത്തെ സർവീസിനിടെ ഡിഗ്രി കരസ്ഥമാക്കി. കമ്പൈൻഡ് ഡിഫൻസ് സർവീസ് എഴുതി കരസേനയിൽ ഓഫീസറായി. 1997 മീററ്റിലെ മീഡിയം റെജിമെന്റിൽ ചേർന്നു. 1999 ഏപ്രിലിൽ വിവാഹത്തിനായി നാട്ടിലെത്തി. 2 മാസത്തെ അവധിക്ക് ശേഷം ഭാര്യയുമായി ജോലി സ്ഥലത്തേക്ക് പോകാനായി ട്രെയിൻ ടിക്കറ്റും ബുക്ക് ചെയ്തു. അതിനിടെയാണ് കാർഗിൽ യുദ്ധം തുടങ്ങിയത്. ഭാര്യയുമൊത്ത് ഊട്ടിയിലേക്കുള്ള യാത്രക്കിടെയാണ് യുദ്ധഭൂമിയിലേക്ക് തിരികെ ചെല്ലാനായി വിളിയെത്തിയത്. യാത്ര പകുതി വഴി ഉപേക്ഷിച്ച് ജെറി പ്രേംരാജ് മടങ്ങുകയായിരുന്നു. യുദ്ധഭൂമിയിൽ നിന്നും എത്തിച്ച മകന്റെ മുഖം പോലും കാണാൻ അമ്മയ്ക്കും അച്ഛൻ രത്നരാജിനും കഴിഞ്ഞില്ല. ജെറി പ്രേംരാജിന്റെ അച്ഛൻ മരിച്ചു. ധീരനായ മകന്റെ ഓർമ്മയിൽ അമ്മ ഇന്നും ജീവിക്കുന്നു. നമുക്ക് അഭിമാനമുണ്ട് സർ, രാജ്യത്തിന് വേണ്ടിയല്ലേ മരിച്ച, ആ ഒരു അഭിമാനം എനിക്ക് ഇപ്പോഴും ഉണ്ട്. അങ്ങനെ ആ ധൈര്യത്തിലാണ് ജീവിക്കുന്നത്. നഷ്ടമായാലും അത് നഷ്ടമായിട്ട് കണക്കാക്കുന്നില്ല, ഇന്നും ജീവിക്കുന്ന അവൻ്റെ ആ ഓർമ്മയിലാണ്. ഏഷ്യാനെറ്റ് ന്യൂസ്, തിരുവനന്തപുരം.